2026 നിയമസഭാ ഇലക്ഷനിൽ കേരളം ഏറ്റവും ഉറ്റുനോക്കുന്ന ഒരു വളരെ തീ പോലെ ചർച്ച പിടിക്കുന്ന ഒരു മണ്ഡലങ്ങളിലൊരു മണ്ഡലമാണ് കഴക്കൂട്ടം, അല്ലേ? അതെ അതെ തീർച്ചയായിട്ടും. അതെ, ഈ കഴക്കൂട്ടം എന്തുകൊണ്ട് കഴക്കൂട്ടത്തേക്ക് ഇത്തവണ എല്ലാവരും ഉറ്റുനോക്കുന്നു വെച്ച് കഴിഞ്ഞാൽ അതിന് കാരണമുണ്ട്. കാര്യം നേരത്തെ രാഷ്ട്രീയ കേരളം ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരുന്ന അല്ലെങ്കിൽ കൗതുകത്തോട് നോക്കിക്കൊണ്ടിരുന്ന നിയമമായിരുന്നു. പിന്നീട് അതിപ്പം കുറച്ച് നാൾ മുമ്പ് പാർലമെൻറ്റ് ഇലക്ഷൻ ആണെങ്കിൽ പോലും തൃശ്ശൂർ ഒരു ചർച്ചയായി മാറി. അപ്പോൾ അടുത്ത അതേപോലെ തന്നെ രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലങ്ങളിൽ ഒരു മണ്ഡലം കൂടി കേരളത്തിൽ രേഖപ്പെടുത്തുന്ന രീതിയിലേക്ക് കയറി വരികയാണ് ഈ കഴക്കൂട്ടം. വ്യക്തമായിട്ടൊരു ത്രികോണ മത്സരം എല്ലാ സാഹചര്യത്തിലും ത്രികോണ മത്സരം തന്നെ കാഴ്ചവെച്ചിട്ടുള്ള ഒരു മണ്ഡലം കൂടിയാണ് കഴക്കൂട്ടം. നിലവിൽ BJP 2ാം സ്ഥാനത്ത് നിൽക്കുന്നു. കടകംപള്ളി സുരേന്ദ്രൻ അവിടെ സിറ്റിംഗ് MLA. തുടർച്ചയായിട്ട് UDFൻ്റെ കയ്യിലുണ്ടായിരുന്നൊരു മണ്ഡലം ഇപ്പോൾ നിലവിൽ UDF 3ാം സ്ഥാനത്തേക്ക് പിന്തള്ളിക്കൊണ്ടിരിക്കുന്നതാണ് കഴിഞ്ഞ 2 ഭരണവർഷക്കാലവും നമ്മൾ കണ്ടത്.